ക്രൈസ്തവരെ കൊന്നൊടുക്കുന്ന ഫുലാനികളെ അജ്ഞാതരെന്ന ലേബലിൽ സർക്കാർ സംരക്ഷിക്കുന്നുവെന്ന് നൈജീരിയൻ വൈദികൻ. പശ്ചിമ ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ ഇസ്ലാമിക ഗോത്രവർഗമായ ഫുലാനികൾ നടത്തുന്ന കൊലപാതകങ്ങളും തട്ടിക്കൊണ്ടുപോകലുകളും അതിക്രമങ്ങളും അടക്കമുള്ളവയിൽ അക്രമികളെ അജ്ഞാതരെന്ന ലേബലിൽ സർക്കാർ സംരക്ഷിക്കുകയാണെന്ന ഗുരുതര ആരോപണവുമായി നൈജീരിയൻ വൈദികൻ. നൈജീരിയയിലെ മാർക്കുടി രൂപതാ വൈദികനായ ഫാദർ റെമിഗ്യൂസ് ഇഹുളയാണ് അക്രമികളെ സംരക്ഷിക്കുന്ന സർക്കാർ നിലപാട് ചൂണ്ടിക്കാട്ടിയത്. മാർക്കുടി രൂപതയിൽ മാസം തോറും നടക്കുന്ന ആക്രമണങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്ന ഫാദർ ഇഹ്യൂൾ ജനുവരി 26 ഇത് വെളിപ്പെടുത്തിയത്. ന്യൂനപക്ഷ വിഹിതം വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധം. കേന്ദ്ര ബജറ്റിൽ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കുള്ള വിഹിതം വെട്ടിക്കുറച്ച നടപടിയിൽ പ്രതിഷേധം ഉയരുന്നു. കഴിഞ്ഞ വർഷത്തെ ബജറ്റ് വിഹിതമായ 5,020.5 crore നിന്ന് 3,097 crore ചുരുക്കിയത്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പും വെട്ടിക്കുറച്ചു. ഇത് ബോധപൂർവമുള്ളതാണെന്ന് സംശയിക്കുന്നുവെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. ഉന്നത വിദ്യാഭ്യാസത്തിന് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് നൽകിവന്ന സ്കോളർഷിപ്പ് നിയമവിരുദ്ധ സർക്കാർ ഉത്തരവിലൂടെ UGC നിന്നും ന്യൂനപക്ഷ മന്ത്രാലയത്തിലേക്ക് മാറ്റിയെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പാകിസ്ഥാനിൽ ക്രിസ്ത്യാനികൾ കടുത്ത പീഡനം അനുഭവിക്കുന്നെന്നും മതനിന്ദാ നിയമങ്ങൾ കർശനമാക്കുന്നത് അവരെ ബാധിക്കുമെന്നും സംഘടന പറയുന്നു. 1980 ഇസ്ലാമിക വൽക്കരിക്കപ്പെട്ടതു മുതൽ വിവേചനത്തിനും പീഡനത്തിനുമുള്ള ഒരു ഉപകരണമാണ് പാകിസ്ഥാനിലെ മതനിന്ദാ നിയമങ്ങൾ. പലപ്പോഴും ക്രൈസ്തവരെ കുടുക്കുന്നതിനും ഇല്ലായ്മ ചെയ്യുന്നതിനുമാണ് ഈ നിയമങ്ങൾ കൂടുതലും ആയുധമാക്കുന്നത്. മെത്രാൻ കാര്യാലയത്തിന് പുതിയ മേധാവി. കത്തോലിക്ക സഭയിലേക്ക് പുതിയ മെത്രാൻമാരെ തിരഞ്ഞെടുക്കുന്നതിലും മറ്റും നിർണായക പങ്കുവഹിക്കുന്ന വത്തിക്കാൻ മെത്രാൻ കാര്യാലയത്തിന്റെ അധ്യക്ഷനായി ബിഷപ്പ് റോബർട്ട് ഫ്രാൻസിസ് പ്രിവോസിനെ ഫ്രാൻസിസ് പാപ്പ നിയമിച്ചു. കാർഡിനൽ മാർക്ക് ഔലറ്റിന് പകരമായാണ് ഈ നിയമനം. ബിഷപ്പ് പ്രിവോസ്റ്റ് 2015 മുതൽ പെറുവിലെ ചിക്ലായോ രൂപതയിലെ മെത്രാനായി സേവനമനുഷ്ഠിച്ചു വരികയാണ്. അമേരിക്കയിലെ ചിക്കാഗോ സ്വദേശിയായ അദ്ദേഹം അഗസ്റ്റീനിയൻ സന്യാസ സമൂഹത്തിലെ അംഗമാണ്. സമർപ്പിതർക്ക് സഭയിൽ പ്രത്യേക കടമയുണ്ടെന്ന് ഫ്രാൻസിസ് പാപ്പ. കത്തോലിക്ക സഭയിൽ സന്യാസർക്കുള്ള പ്രത്യേക പങ്കിനെ അനുസ്മരിച്ച് ഫ്രാൻസിസ് പാപ്പ 27th സമർപ്പിത ദിനത്തോടനുബന്ധിച്ചു നൽകിയ സന്ദേശത്തിലാണ് പാപ്പ കത്തോലിക്ക സഭയിൽ സന്യാസർക്കുള്ള പ്രാധാന്യം വലുതാണെന്ന് പറഞ്ഞത്. എല്ലാ ആളുകളിലേക്കും സുവിശേഷം എത്തിക്കാൻ സമർപ്പിതർക്ക് ഒരു പ്രത്യേക പങ്കുണ്ട്. ദാരിദ്ര്യത്തിലും കന്യകാത്വത്തിലും അനുസരണത്തിലും നിങ്ങൾ ദൈവത്തിനും അവൻ്റെ രാജ്യത്തിനും വേണ്ടി പൂർണ്ണമായും സമർപ്പിക്കപ്പെട്ടിരിക്കുന്നതിനാൽ നിങ്ങളുടെ സാക്ഷ്യത്തിന് പ്രത്യേകമായ മൂല്യമുണ്ട്. നാം എല്ലാവരും ഒരുമിച്ച് ചേരുന്ന ഒരു സഭയിലെ അംഗങ്ങളാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവ് ഏൽപ്പിച്ച ആദ്യ ദിവസം മുതൽ തന്നെ സഭ തൻ്റെ ദൗത്യത്തിലാണെന്നും പാപ്പ പറഞ്ഞു.